വളാഞ്ചേരി കാവുംപുറത്ത് ഇന്നോവ കാറുകൾ തമ്മിൽ കൂട്ടിയിടിച്ച് അപകടത്തിൽ നിരവധി പേർക്ക് പരിക്കുപറ്റി. വ്യാഴാഴ്ച പുലർച്ചെ 1 മണിയോടെയായിരുന്നു അപകടം സംഭവിച്ചത്. കൊടൈക്കനാലിൽ നിന്നും ടൂർ കഴിഞ്ഞ് കോട്ടക്കൽ കൊഴിച്ചന ഭാഗത്തേക്ക് പോകുകയായിരുന്ന കൊഴിച്ചന സ്വദേശികളായ 7 പേർ സഞ്ചരിച്ചിരുന്ന ഇന്നോവ കാറും ആദവനാട് സ്വദേശികൾ വയനാട്ടിലേക്ക് വിനോദയാത്രയ്ക്ക് പോകുകയായിരുന്ന ഇന്നോവ കാറും തമ്മിലാണ് കൂട്ടിയിടിച്ചത്. കൊഴിച്ചന സ്വദേശികളായ മുഹമ്മദ് ഷബിലിന് തലയ്ക്ക് പരിക്കേറ്റു. മറ്റു യാത്രക്കാർക്ക് നിസ്സാര പരിക്കുകളുണ്ട്. പരിക്കേറ്റവരെ വളാഞ്ചേരി നടക്കാവ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഒരാളുടെ നില ഗുരുതരമായതിനാൽ കോട്ടക്കലിലേക്ക് മാറ്റി. ഹൈവേ പോലീസ് സ്ഥലത്തെത്തി മേൽ നടപടികൾ സ്വീകരിച്ചു.